ഇന്ത്യയുടെ മത്സരങ്ങൾ നടക്കുന്ന വേദികളിൽ സ്ഥിരം സാന്നിധ്യമാണ് ബംഗളൂരു സ്വദേശി സുകുമാർ. വേറിട്ട ലുക്കാണ് സുകുമാറിനെ മറ്റ് ആരാധകരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ഇന്ത്യയുടെ മത്സരം നടക്കുന്ന സ്റ്റേഡിയങ്ങളിൽ ഇപ്പോൾ സ്ഥിരമായി കാണുന്ന ഒരു ആരാധകനുണ്ട്, സുകുമാർ. സുകുമാർ ന്യൂസ് 18നോടൊപ്പമുണ്ട്. സർ, വെൽക്കം. നമസ്കാരം കേരള. എനിക്ക് കുറച്ച് കുറച്ച് മലയാളം അറിയാം. ഐ എം ഫ്രം ബാംഗ്ലൂർ. സോ ആൾവേസ് ഐ ഫീൽ ലവ് വെൻ എവർ ഐ കം ടു കേരള. കേരള ഫാൻസ് ആർ വെരി ക്രേസ് റിയലി. യെസ്റ്റർഡി ദ മൊമെന്റ് ഐ നെവർ എക്സ്പെക്ടഡ് ദാറ്റ് ഈവനിങ് അറൌണ്ട് 6:30 വി ലാൻഡഡ് ആൾ ടുഗെദർ വിത്ത് ദ ടീം, ബോത്ത് ദ ടീംസ്, വെസ്റ്റ് ഇൻഡീസ് ആൻഡ് ഇന്ത്യൻ ടീം. സോ ഐ നെവർ സീൻ ദ മൊമെന്റ് വെൻ ഐ കെയിം ഔട്ട്, ലോട്ട് ഓഫ് ഫാൻസ് ആൻഡ് ലോട്ട് ഓഫ് മീഡിയ. ഐ വാസ് തിങ്കിങ് വെദർ ഇറ്റ് ഇസ് എ സ്റ്റേഡിയം ആർ എയർപോർട്ട്. റിയലി ക്രേസ്. ആറ്റ്സ് ഓഫ് ടു കേരള ഫാൻസ്. റിയലി സർ, ഇറ്റ്സ് അമേസിംഗ്. ആൻഡ് മോർ ഓവർ ഐ ന്യൂ ബിഫോർ ഇറ്റ് സെൽഫ് ദാറ്റ് കേരള are very best fans to support all the sports, especially that Manjapada in BFC and all. So it's a great atmosphere. Even I'm very excited to watch the match in Trivandrum. Well, you are now a regular fan in all the cricket stadiums where India's match is going on. So what about that? Yeah, winning and losing, it's part of game. Entertaining crowd is my aim. Born to encourage sports. Always I feel people who are in when we are losing, people will be in a sad moment, then I'll go and I'll cheer up. By cheer up only we'll motivate the team and we'll increase the players and we'll make the team win. And what about your relations with the players? Yeah, of course. Now recently Virat Kohli during RCB, I never expected that. He's a great legend. He's the one number one batsman in the world. So he knows me, all players knows me, and he went to the dressing room immediately. Within 5 minutes he removed his match jersey and he gifted me. And now historical match in Kolkata Eden Garden, the pink ball, it was a great atmosphere in Kolkata as well. Even Mayank Agarwal, the future hero of Indian cricket team, even he removed his match jersey and he gifted me. Almost all the players now, also Rohit Sharma was making a fun, like everyone knows, like their support is there, and we all fans always support Team India. Well, you have visited almost all of the cricket stadiums in India. What about Kariwattam Greenfield Stadium? Yeah, this is the first time I'm coming. That's what I'm telling. No, yesterday I came to collect the passes. I saw the atmosphere. It is amazing. I never seen a fans craze like I have seen in Eden Garden, Kolkata. But here something different, from small kids to older people. Everyone are in a uniform. That makes unity. Fans are very crazy in Kerala. Thanks for joining us. Thank you. ഇന്ത്യൻ ടീമിന് പിന്തുണയുമായി സച്ചിന്റെ കടുത്ത ആരാധകനായ സുധീർ കുമാർ ഇത്തവണയും കാര്യവട്ടത്തെത്തി. ശംഖൂതി ഇന്ത്യ വിജയിക്കുമെന്ന് പ്രവചിച്ചായിരുന്നു സുധീറിന്റെ ഗാലറിയിലേക്കുള്ള പ്രവേശനം. എസ് എസ് ശരൺ തയ്യാറാക്കിയ റിപ്പോർട്ട്. ഇന്ത്യൻ ടീം എപ്പോൾ കളത്തിലിറങ്ങിയാലും ഗാലറിയിൽ നിറസാന്നിധ്യമാകുന്ന ആളാണ് സുധീർ കുമാർ. സുധീർ കുമാർ നമുക്കിപ്പം ചേരുകയാണ്. സർ, ഹൗ ഡു യു ഫീൽ? ഫീൽ ഈസ് ഗുഡ്, ക്യൂക്കി ടീം ഇന്ത്യ പഹലേ ഹി T20 ജീത് ചുക്കി ഹൈ ഓർ ഹം ചാഹെങ്കേ കി യേ ഖൂബ്സൂരത് സി യേ സ്റ്റേഡിയം कोच्ची जो आज तक यहां पे मैच हारी नहीं, तो पूरी उम्मीद और ये शंखनादगढ़ टीम इंडिया को जीत के लिए ये मैच ही नहीं, ये T20 जो T20 का बादशाह वेस्ट इंडीज कहा जा रहा है, आज T20 टीम इंडिया यहां जीतकर इतिहास रचे. सर, आई थिंक दिस इज द सेकंड टाइम यू आर इन केरला. नो, थर्ड टाइम. दिस स्टेडियम इज थर्ड. सो व्हाट्स द डिफरेंस हियर दिस टाइम? सेम बिग क्राउड, जैसे कोच्ची में होती थी वैसे ही क्राउड मिलता है, क्योंकि क्राउड से ही टीम इंडिया को चीयर कर पाते हैं. जो वेव होती है, वेव जी इंडिया जिस प्रकार ये मतलब वेव होती है, ये मुझे कहीं देखने को नहीं मिलती. एक ईडन गार्डन और दूसरा कोच्ची, जब पब्लिकों को वेव के लिए बोलते हैं, एक दो वेस्ट इंडीज को फेंक, मतलब जैसे भी क्राउड करे, तो यहाँ की क्राउड बहुत अच्छी लगती है. व्हाट अबाउट योर एक्सपेक्टेशंस ऑन प्लेइंग स्कोर इंडिया? आई थिंक टीम इंडिया अगर टॉस जीती है तो फील्डिंग लेगी. अगर बाई गॉड वेस्ट इंडीज टॉस जीती है तो टीम इंडिया को पहले मिलेगी बल्लेबाजी. तो हम चाहेंगे कि एक विशाल स्कोर, ओपनिंग मजबूत मिले, शानदार हिटमैन का स्वागत करेंगे. और अभी जो शानदार पारी 94 रन की विराट कोहली खेली, उनसे भी काफी उम्मीदें हैं कि टीम इंडिया का एक बड़ा स्कोर खड़ा करे और आसान जीत टीम इंडिया सीरीज के लिए करे. ये शंख नहीं, ये है जंगे ऐलान. टीम इंडिया सबसे महान. കൊല്ലം ശാസ്താംകോട്ടയിൽ 11-കാരിയെ പീഡിപ്പിച്ച കേസിൽ അയൽവാസി പിടിയിലായി. ശാസ്താംകോട്ട സ്വദേശി മണിയനാണ് പിടിയിലായത്. വി വി വിനോദ് ചേരുകയാണ് വിവരങ്ങളുമായി. വിനോദ്, എങ്ങനെയാണ് പ്രതി പിടിയിലായത്? വിശദാംശങ്ങൾ. അയൽവാസ് വിദ്യാർത്ഥിയാണ് പീഡിപ്പിച്ചത്. അയൽവാസികളാണ്. ഈ കുട്ടി സ്ഥിരമായി മണിയന്റെ വീട്ടിലേക്ക് പോകുമായിരുന്നു. 65 വയസ്സാണ് ഇയാൾക്കുള്ളത്. ആ കുട്ടിക്ക് 11 വയസ്സും. തുടർച്ചയായ പീഡനം ഉണ്ടായി. സ്കൂളിൽ നടന്ന കൗൺസിലിംഗിലാണ് കുട്ടി ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകരും സ്കൂൾ അധികൃതരും ചേർന്ന് പോലീസിനെ ഈ വിവരം അറിയിച്ചു. പിന്നീടാണ് മണിയനെ അറസ്റ്റ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേര് അറസ്റ്റിലാകുമെന്ന ഒരു വിവരം കൂടി പോലീസ് നൽകുന്നുണ്ട്. കുട്ടിയെ മണിയന്റെ വീട്ടിൽ വെച്ച് കൂടുതൽ പേർ പീഡിപ്പിച്ചു എന്ന ഒരു സൂചന കൂടിയുണ്ട്. കൊല്ലത്ത് 17-കാരിയെ പെൺവാണിഭത്തിന് ഉപയോഗിച്ച സംഭവത്തിൽ ഇളയമ്മയും അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസം അമ്മാവിന്റെ ഭാര്യ അറസ്റ്റിലായിരുന്നു. കേസിൽ അറസ്റ്റിലായവരുടെ ആകെ എണ്ണം 7. വിവിധയിടങ്ങളിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചവർക്കായി പോലീസ് അന്വേഷണം ശക്തമാക്കി. രക്തബന്ധം മറന്ന പെൺവാണിഭത്തിന്റെ ചുരുളഴിയുകയാണ് കുരീപ്പുഴ പീഡനത്തിൽ. 17-കാരിയെ പലർക്കായി കാഴ്ചവെച്ചതിൽ അമ്മായിക്ക് പുറമെ അമ്മയുടെ അനുജത്തിയും പിടിയിലായി. ഇളയമ്മയെ കൂടാതെ കൊട്ടിയത്ത് ലോഡ്ജ് നടത്തിപ്പുകാരായ ദമ്പതികളും അറസ്റ്റിലായി. കൊട്ടിയം സ്വദേശികളായ സിജു, ഭാര്യ മിനി എന്നിവരാണ് അറസ്റ്റിലായത്. പെൺകുട്ടിയുടെ അമ്മായി ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ 4 പേർ റിമാൻഡിലാണ്. കുളിമുറി ദൃശ്യങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തി പെൺകുട്ടിയെ തിരുവനന്തപുരത്തെയും കൊല്ലത്തെയും ഹോംസ്റ്റേകളിലും കരുനാഗപ്പള്ളിയിലെ ലോഡ്ജിലും എത്തിച്ചാണ് പീഡനം. കരുനാഗപ്പള്ളിയിലെ ലോഡ്ജ് നടത്തിപ്പുകാരായ പ്രദീപ്, റിനു, നജീബ് എന്നിവരും റിമാൻഡിലാണ്. ന്യൂസ് 18 കൊല്ലം. സ്ത്രീയോടുള്ള കൊടും ക്രൂരത കേരളത്തിലും. പുനലൂർ കരവാളൂരിൽ സ്ത്രീധനം നൽകാത്തതിന് യുവതിയെയും കുഞ്ഞിനെയും ഭർത്തൃവീട്ടുകാർ ഇറക്കിവിട്ടു. 2.5 വയസ്സുള്ള കുഞ്ഞുമായി അമ്മ ഒരാഴ്ചയായി വീടിന് പുറത്ത് കഴിയുകയാണ്. സ്ത്രീധനത്തിന്റെ പേരിൽ നിരന്തരം പീഡിപ്പിച്ചിരുന്നതായി യുവതി ന്യൂസ് 18 പറഞ്ഞു. എന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ എന്റെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും അവരുടെ വീട്ടിൽ നിന്ന് പുറത്താക്കിയതാണ്. കൊല്ലം കരിവാളൂരിലെ ഈ അമ്മയും 2 വയസ്സുകാരി മകളും ഒരാഴ്ചയായി വീടിന് പുറത്താണ്. സ്ത്രീധനം നൽകാത്തതിന്റെ പേരിൽ ഭർത്തൃവീട്ടുകാർ ഇറക്കിവിടുകയായിരുന്നുവെന്നാണ് പരാതി. സ്ത്രീധനത്തെ ചൊല്ലിയുള്ള അപമാനം സഹിക്കവയ്യാതെ തന്റെ പിതാവ് ആത്മഹത്യ ചെയ്തതായും യുവതി വെളിപ്പെടുത്തി. പീഡനം സഹിക്കാൻ കഴിയാതെ യുവതിയും കുഞ്ഞും അയൽ വീടുകളിൽ അഭയം തേടിയിരുന്നു. വീടിന്റെ വാതുക്കൽ മറുവശത്ത് റോഡ് സൈഡിൽ വന്ന് ഈ കുട്ടി കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിൽക്കുക. ഞാൻ ഇവിടുന്ന് എന്നാ കുഞ്ഞിനെ എടുത്ത് വാങ്ങിച്ചുകൊണ്ട് അങ്ങോട്ട് കയറി പോയി. നമ്മളെ അമ്മ അവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ഇവർ അവിടെ വിട്ട് കയറിപ്പോയി. ആ കുട്ടി അവിടെ നിന്നു. കുഞ്ഞിനെ ഞാനും എടുത്തുകൊണ്ട് പുറകെ അവിടെ വിട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ ഈ തള്ളയുടെ ഭാവം കണ്ടപ്പോൾ എനിക്ക് മറ്റെന്തോ ഒരു സ്വഭാവം തോന്നി. വ്യക്തിപരമായിട്ട് ഇവർക്ക് എന്തോ ഒരു മറ്റെന്തോ പ്രശ്നത്തിൻ്റെ പിന്നിലായി കുട്ടി വന്നതാണ്. എന്താ മോളെ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചപ്പോൾ അന്നത്തെ ദിവസം ആ കുട്ടി ഭക്ഷണം കഴിച്ചില്ലായിരുന്നു. നീതി നിഷേധിക്കാതെ അവർക്ക് കിട്ടാവുന്നതിൻ്റെ പരമാവധി നീതി ലഭിക്കുകയും ആ കുഞ്ഞിനൊരു ജീവിതമാർഗ്ഗം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യണമെന്നാണ് ഈ ഞാൻ ദയവായി പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം. ഭർത്തൃവീട്ടുകാർ വീട് പൂട്ടിപ്പോയ സാഹചര്യത്തിൽ വീട് ബലമായി തുറന്നുകൊടുക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് പോലീസ്. യുവതിയുടെ പരാതി ഗാർഹിക പീഡനങ്ങൾ പരിഗണിക്കുന്ന സമിതിക്ക് കൈമാറിയതായി പോലീസ് പറയുന്നു. അമ്മയ്ക്കും കുഞ്ഞിനും തൽക്കാലം അഭയം നൽകുമെന്ന് പത്തനാപുരം ഗാന്ധിഭവൻ അറിയിച്ചു. എന്നാൽ യുവതിയുടെ ആരോപണങ്ങൾ ഭർത്തൃവീട്ടുകാർ നിഷേധിക്കുകയാണ്. ന്യൂസ് 18 കൊല്ലം. ത്രിപുരയിൽ 17-കാരിയെ 2 മാസം തടങ്കലിൽ വെച്ച് കൂട്ടബലാത്സംഗം ചെയ്ത് തീ കൊളുത്തിക്കൊന്ന സംഭവത്തിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം. പെൺകുട്ടിയെ കാണാതായപ്പോൾ തന്നെ പരാതിപ്പെട്ടെങ്കിലും പോലീസ് അന്വേഷിച്ചില്ലെന്ന് അമ്മ ന്യൂസ് 18 പറഞ്ഞു. കൊലയാളികൾ പെൺകുട്ടിയെ തടവിലാക്കി വിലപേശിയെന്നും കയ്യിലുള്ള പണം നൽകിയിട്ടും കരുണ കാട്ടിയില്ലെന്നും അമ്മ വെളിപ്പെടുത്തി. ഉന്നവ് ബലാത്സംഗ കൊലപാതകത്തിന്റെ ഞെട്ടൽ മാറും മുമ്പാണ് ത്രിപുരയിലും സമാന സംഭവം. ശാന്തിർ ബസാറിൽ 17-കാരിയെ ആൺസുഹൃത്തും കൂട്ടുകാരും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി 2 മാസം തടങ്കലിൽ പാർപ്പിച്ച് കൂട്ട ബലാത്സംഗം ചെയ്ത ശേഷം തീ കൊളുത്തിക്കൊന്നു. പെൺകുട്ടിയെ ജീവനോടെ വിട്ടുനൽകാൻ 50,000 രൂപ കുടുംബത്തോട് മോചനദ്രവ്യം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ 17,000 രൂപ മാത്രമാണ് കുടുംബത്തിന് നൽകാനായത്. ഇതിൽ പ്രകോപിതനായാണ് പെൺകുട്ടിയെ തീ കൊളുത്തിയത്. പെൺകുട്ടിയെ കാണാതായ പരാതി നൽകിയിട്ടും പോലീസ് അന്വേഷിച്ചില്ലെന്നും നീതി നിഷേധിച്ചെന്നും അമ്മ ന്യൂസ് 18 പറഞ്ഞു. കയ്യിലുള്ള പണം നൽകിയിട്ടും പ്രതികൾ കരുണ കാട്ടിയില്ല. പോലീസ് കാര്യക്ഷമമായി അന്വേഷണം നടത്തിയില്ലെന്നാരോപിച്ച് കല്യാൺപൂർ MLA രംഗത്തെത്തി. প্রশাসন তার কর্তব্য পালন করবে এবং আমরা প্রশাসনের সঙ্গে কথা বলেছি যথারীতি. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മുഖ്യപ്രതി അജയ് രുദ്രപാലും അയാളുടെ അമ്മയും ചേർന്ന് പെൺകുട്ടിയെ തീ കൊളുത്തിയത്. 90% പൊള്ളലേറ്റ പെൺകുട്ടി GP Pant ആശുപത്രിയിൽ മരിച്ചു. പ്രതിഷേധവുമായി തടിച്ചുകൂടിയ നാട്ടുകാർ ആശുപത്രി തല്ലി തകർത്തു. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് പ്രതി അജയ് രുദ്രപാലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ മറ്റു പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞില്ല. ന്യൂസ് 18 ത്രിപുര.
ബലാത്സംഗ കേസിലെ പ്രതികൾ തീ കൊളുത്തിക്കുന്ന ഉന്നാവ് പെൺകുട്ടിക്ക് രാജ്യം കണ്ണീരോടെ വിട നൽകി. വിലാപയാത്രയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സ്ഥലം സന്ദർശിക്കണമെന്ന കുടുംബത്തിന്റെ നിലപാടിനെ തുടർന്ന് മണിക്കൂറുകൾ വൈകിയായിരുന്നു സംസ്കാരം. രാവിലെ 10 മണിക്കാണ് സംസ്കാരം നിശ്ചയിച്ചിരുന്നതെങ്കിലും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും പ്രതിഷേധത്തെ തുടർന്ന് ചടങ്ങുകൾ വൈകി. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സ്ഥലം സന്ദർശിക്കണം എന്നായിരുന്നു പ്രധാന ആവശ്യം. മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിക്കണമെന്നും പ്രതികളെ ശിക്ഷിക്കുമെന്ന് ഉറപ്പ് ലഭിക്കാതെ സംസ്കാരം നടത്തില്ല എന്നും സഹോദരി നിലപാടെടുത്തു. ജില്ലാ മജിസ്ട്രേറ്റ് ദേവേന്ദ്രകുമാർ പാണ്ഡേ, SP വിക്രാന്ത് വീർ എന്നിവർ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. പ്രശ്നത്തിൽ സർക്കാർ ഇടപെടുമെന്നും പ്രതികളെ ശിക്ഷിക്കുമെന്നും അവർ ഉറപ്പു നൽകി. തുടർന്നാണ് കുടുംബം വഴങ്ങിയത്. 12 മണിയോടെയായിരുന്നു സംസ്കാരം. വെന്തുപോയ മകളുടെ ശരീരം ദഹിപ്പിക്കരുത് എന്നായിരുന്നു അച്ഛന്റെ അപേക്ഷ. ഇതനുസരിച്ച് വീടിനടുത്തുള്ള സ്ഥലത്ത് തന്നെയായിരുന്നു സംസ്കാരം. പോലീസിനും സർക്കാരിനുമെതിരെ പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാരെ നിയന്ത്രിക്കാൻ പോലീസ് പാടുപെട്ടു. സ്ഥലത്ത് കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. പ്രതിഷേധവും സംഘർഷാവസ്ഥയും തുടരുകയാണ്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18. ഉന്നാവ് ത്രിപുര ബലാത്സംഗ കൊലപാതകങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാൻ കോൺഗ്രസ്. രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന ബലാത്സംഗവും ക്രമസമാധാന പ്രശ്നവും ഉന്നയിച്ച് സഭ പ്രക്ഷുബ്ധമാക്കാനാണ് പാർട്ടി തീരുമാനം. വൈകിട്ട് ചേരുന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും. സോണിയാഗാന്ധിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേരുക. ദേശീയ പൌരത്വ ബില്ലിൽ പാർലമെന്റിൽ സ്വീകരിക്കേണ്ട തന്ത്രങ്ങളും യോഗത്തിൽ ചർച്ചയാകും. ശിക്ഷ വിധിച്ച് നടപ്പാക്കുന്ന പോലീസ്. ഹൈദരാബാദിൽ ബലാത്സംഗ കേസ് പ്രതികളെ വെടിവെച്ച് കൊന്നതിന്റെ ക്രെഡിറ്റ് സംസ്ഥാന സർക്കാരിനാണെന്ന് മന്ത്രി ശ്രീനിവാസ് യാദവ്. മുകളിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ചാണ് പോലീസ് പ്രവർത്തിച്ചത്. കുറ്റം ചെയ്യുന്നവരെ വെറുതെ വിടില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മന്ത്രിയുടെ പ്രസ്താവന വൻ വിവാദമായി. സർക്കാർ അറിഞ്ഞാണ് വെടിവെയ്പ് നടന്നതെന്ന വാദം ഗൌരവതരമാണെന്ന് പ്രതിപക്ഷം പ്രതികരിച്ചു. അതേസമയം പോലീസ് വെടിവെച്ചു കൊന്ന സ്ഥലത്ത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വീണ്ടും പരിശോധന നടത്തി. പോലീസ് നടത്തിയത് കൂട്ടക്കൊലയാണെന്ന് ആരോപിക്കുന്ന ഹർജികൾ തെലങ്കാന ഹൈക്കോടതിയും സുപ്രീംകോടതിയും നാളെ പരിഗണിക്കും. കൊല്ലപ്പെട്ട 4 പേരുടെയും മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത് നാളെ വരെ കോടതി തടഞ്ഞിട്ടുണ്ട്. രാജ്യതലസ്ഥാനത്തെ നടുക്കി വൻ തീപിടുത്തം. മധ്യഡൽഹിയിലെ റാണി ഝാൻസി റോഡിൽ ബാഗ് നിർമ്മാണശാലയിലുണ്ടായ തീപിടുത്തത്തിൽ 43 പേർ മരിച്ചു. 70 പേർക്ക് പരിക്കുണ്ട്. പലരുടെയും നില ഗുരുതരമാണ്. അപകടത്തിൽ മലയാളികൾ ഉൾപ്പെട്ടതായി വിവരമില്ല. തീപിടുത്തത്തിന് പിന്നാലെ ഒളിവിൽ പോയ ഫാക്ടറി ഉടമയെ പോലീസ് പിടികൂടി. പുലർച്ചെ 5:30 വടക്കൻ ഡൽഹിയിൽ റാണി ജാൻസി റോഡിലെ ബാഗ് നിർമ്മാണശാലയിൽ തീ പടർന്നത്. ഫാക്ടറിയിൽ ഉറങ്ങിക്കിടന്ന തൊഴിലാളികളാണ് മരിച്ചവരിൽ ഏറെയും. സമീപത്തെ കെട്ടിടങ്ങളിലേക്കും പടർന്ന തീ മണിക്കൂറുകൾ പരിശ്രമിച്ചാണ് അണച്ചത്. ഇടുങ്ങിയ റോഡുകൾ കടന്ന് ഫാക്ടറിയിലേക്ക് എത്താൻ തന്നെ അഗ്നിരക്ഷാ യൂണിറ്റുകൾ ബുദ്ധിമുട്ടി. മൃതദേഹങ്ങൾ പലതും തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലാണ്. ഷോർട്ട് സർക്യൂട്ട് ആവാം തീ പടരാൻ കാരണമെന്നാണ് നിഗമനം. വിശദമായ അന്വേഷണത്തിന് ഡൽഹി സർക്കാർ ഉത്തരവിട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ദുരന്തത്തിൽ അനുശോചിച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സംഭവസ്ഥലം സന്ദർശിച്ചു. മരിച്ചവരുടെ കുടുംബത്തിന് 10 ലക്ഷം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബഡേ ദുഃഖി ബാത് ഹേ മെന്നെ വഹാ ഭി ബതായാ കി ജോ ഹാദ്സ ഹുവ ഹേ ഓർ ലഗ്ഭഗ് 43 ലോഗോ കി ഡെത്ത് ഹോ ഗയി ഹേ और 15-16 के करीब इंजर्ड हैं जो कि इस अस्पताल में और लेडी हार्डिंग में एडमिट हैं. പൊള്ളലേറ്റ 70 പേരിൽ പലരുടെയും നില ഗുരുതരമാണ്. RML ആശുപത്രിയിലും ഹിന്ദുറാവ് ആശുപത്രിയിലുമായാണ് പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18. BJP സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിനെ സംബന്ധിച്ച് കൊച്ചിയിൽ ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ സമവായമായില്ല. 3 പേരുകൾ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ സമർപ്പിക്കുവാനാണ് തീരുമാനം. 1.5 മാസമായി സംസ്ഥാന അധ്യക്ഷനില്ലാത്ത BJPക്ക് അധ്യക്ഷനെ കണ്ടെത്താനുള്ള നീക്കങ്ങൾ പിന്നെയും തീരുമാനമാകാതെ നീളുകയാണ്. സംസ്ഥാനത്ത് ചർച്ച ചെയ്ത് ഒരു പേര് നിർദ്ദേശിക്കാനാണ് കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചത്. എന്നാൽ നേതാക്കൾ പല പേരുകൾ നിർദ്ദേശിക്കുകയും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തതോടെ 3 പേരുകൾ കേന്ദ്ര സമിതിക്ക് മുന്നിൽ സമർപ്പിക്കാനാണ് തീരുമാനം. കെ സുരേന്ദ്രൻ, MT രമേശ്, ശോഭാ സുരേന്ദ്രൻ എന്നിവരുടെ പേരുകളാണ് ഇവിടെ നിന്ന് നിർദ്ദേശിക്കുക. സമവായമാകാത്തതിനാൽ ചർച്ചകൾക്കായി കേന്ദ്ര
നേതാക്കൾ വീണ്ടുമെത്തും. സംസ്ഥാന നേതാക്കളെ ഓരോരുത്തരെയും കണ്ട് പ്രത്യേകമായി അഭിപ്രായങ്ങൾ ആരായും. സംസ്ഥാന പ്രസിഡന്റിന്റെ കാര്യത്തിൽ RSS നിലപാട് നിർണായകമാണ്. കുമ്മൻ രാജശേഖരനെ ഒരു വട്ടം കൂടി പരിഗണിക്കണമെന്നാണ് RSSന്റെ അഭിപ്രായം. ഏതായാലും പുതിയ പ്രസിഡന്റ് സംബന്ധിച്ച തീരുമാനം ജനുവരിയോടെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇതിനിടെ BJPയിൽ പ്രായപരിധി കർശനമാക്കാനും തീരുമാനമായി. 55 വയസ്സ് കഴിഞ്ഞവരെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനി പരിഗണിക്കില്ല. മണ്ഡലം പ്രസിഡന്റുമാർക്ക് പരമാവധി പ്രായം 45. News 18 കൊച്ചി. കർണാടകയിൽ BS യെദ്യൂരപ്പ സർക്കാരിന്റെ ഭാവി നിശ്ചയിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ. 15 നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് നാളെ വോട്ടെണ്ണൽ. 224 സഭയിൽ ഒരു സ്വതന്ത്രനടക്കം 106 പേരുടെ പിന്തുണയാണ് BJP സർക്കാരിനുള്ളത്. 7 സീറ്റിലെങ്കിലും വിജയിച്ചെങ്കിൽ മാത്രമേ യെദ്യൂരപ്പയ്ക്ക് കേവല ഭൂരിപക്ഷം ഉറപ്പിക്കാൻ കഴിയൂ. 8 മുതൽ 12 സീറ്റുകൾ വരെ BJP നേടുമെന്നാണ് അഭിപ്രായ സർവേ പ്രവചനം. വോട്ടെണ്ണലിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. വരാപ്പുഴ കസ്റ്റഡി മരണക്കേസിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം ബുധനാഴ്ച. പറവൂർ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിക്കുക. നേരത്തെ കുറ്റവിമുക്തനാക്കിയ മുൻ റൂറൽ SP AV ജോർജിനെ അന്വേഷണത്തിന്റെ ഭാഗമായി ഏത് സമയവും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയേക്കുമെന്ന് കുറ്റപത്രത്തിൽ സൂചനയുണ്ട്. അടിപിടിയെ തുടർന്ന് വരാപ്പുഴ സ്വദേശി വാസുദേവൻ ആത്മഹത്യ ചെയ്ത കേസിൽ ശ്രീജിത്ത് അടക്കം 10 പേരെ 2018 April 6 പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് പോലീസ് അക്രമത്തിന്റെ ഭാഗമായി ശ്രീജിത്ത് ഗുരുതരമായ പരിക്കുകളോടെ മരിച്ചെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്. എറണാകുളം റൂറൽ SPയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന റൂറൽ ടൈഗർ ഫോഴ്സിലെ അംഗങ്ങളായ 9 പേരെയാണ് പോലീസ് പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഗൂഢാലോചനയിൽ SPയും പങ്കാളിയാണെന്ന് ആരോപണവും ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് AV ജോർജിനെ വകുപ്പുതല നടപടിയിൽ നിന്ന് ഒഴിവാക്കുകയും തുടർന്ന് കുറ്റവിമുക്തനാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് തയ്യാറാക്കിയിരിക്കുന്ന കുറ്റപത്രത്തിൽ AV ജോർജിനെ അന്വേഷണത്തിന്റെ ഭാഗമായി ഏത് സമയവും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയേക്കുമെന്നാണ് സൂചന. അദ്ദേഹത്തെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുന്നതോടെ കേസിലെ പ്രതികളുടെ എണ്ണം 10 ആകും. CN പ്രകാശ്, News 18 കൊച്ചി. മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായി 4 മാസം കഴിഞ്ഞിട്ടും സർക്കാർ നഷ്ടപരിഹാരവും സഹായവും നൽകിയില്ലെന്ന പരാതിയുമായി നിലമ്പൂർ കവളപ്പാറയിലെ ദുരിതബാധിതർ. അടിയന്തരമായി സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളുടെ പ്രതിഷേധ സംഗമം കവളപ്പാറയിൽ സംഘടിപ്പിച്ചു. ഉരുൾപൊട്ടലിൽ പ്രിയപ്പെട്ടവരെയും സ്വത്തുക്കളും നഷ്ടപ്പെട്ട അനവധി പേരാണ് പങ്കെടുത്തത്. കരാറ് പൂർത്തിയാക്കാൻ വേണ്ടി ഒരു ലോണിന് അപേക്ഷിച്ചു. അപ്പൊ കവളപ്പാറക്ക് 10 സെന്റ് താഴത്ത് ലോൺ കൊടുക്കില്ലെന്നായിരുന്നു പറഞ്ഞത്. ഇവിടെ കവളപ്പാറ ഏരിയ ആയതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല എന്നാണ് പോലും പറയുന്നത്. ഭൂമി പണയം വെച്ച് വായ്പയെടുക്കാൻ ശ്രമിച്ച സൈതലവിയുടെ വാക്കുകളാണിത്. സുബൈദ ഉമ്മയ്ക്ക് പറയാനുള്ളത് മറ്റൊരാധി. മോന് കല്യാണം പ്രായം 28 വയസ്സ് കഴിഞ്ഞു. കല്യാണം ഞങ്ങൾ പലതും പോയി നോക്കി. എല്ലാവരും പേരല്ല കവളപ്പാറയാണെന്ന് പറഞ്ഞാണ് പൊക്ക പോകുകയാണ്. പ്രിയപ്പെട്ടവരും സ്വന്തമായി ഉണ്ടായിരുന്നതെല്ലാം നഷ്ടമായവരുമാണ് ദുരന്തഭൂമിയിൽ ഒരുമിച്ചത്. നമുക്ക് ഞങ്ങൾ പേടിച്ചു വളർത്തിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ പേരന്റെ ഉള്ളിൽ കഴിഞ്ഞു. എല്ലാവർക്കും പറയാനുള്ളത് ഒന്നു മാത്രം, കവളപ്പാറക്കാർക്ക് അർഹമായ സഹായം ഇനിയും വൈകരുത്. നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ 1000 പേരെ പോയിട്ടുണ്ടെന്നാ പറയുന്നത്. പക്ഷേ ഇത് കവളപ്പാറയുടെ പേര് വരുന്നത് കവളപ്പാറയ്ക്ക് തന്നെ കിട്ടണം. അതാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ളത്. അല്ലെങ്കിൽ CPM ഒഴികെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. സർക്കാർ സഹായം ചുവപ്പ് നാടയിലും കണക്കുപട്ടികയിലും കുടുങ്ങിക്കിടക്കുമ്പോൾ ദുരന്തഭൂമിയിൽ പ്രതിഷേധങ്ങൾ ശക്തമാവുകയാണ്. സർക്കാർ അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ പ്രതിഷേധങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് വഴിമാറാൻ ഏറെ സമയം വേണ്ടിവരില്ല. കവളപ്പാറയിൽ നിന്നും അഖിലോട്ട് പറയൊപ്പം CV അനുമോദ്, News 18. വിദേശ പര്യടനത്തോടെ വലിയ നിക്ഷേപം വരുമെന്ന മുഖ്യമന്ത്രിയുടെ അവകാശവാദം പതിവ് പല്ലവിയെന്ന് രമേശ് ചെന്നിത്തല. ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുകയല്ല കേരളത്തിന് ആവശ്യം. പൊതുമേഖലാ സ്ഥാപനമാണെന്ന് കരുതി പവൻ ഹാൻസ് പറയുന്ന നിരക്കിന് വാടകയ്ക്കെടുക്കേണ്ട ആവശ്യമില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പൊതുമേഖലാ സ്ഥാപനമാണെന്ന് കരുതി പവൻ ഹാൻസ് എത്ര തുക പറഞ്ഞാലും അത് എടുക്കണമെന്ന് എവിടെയാണ് എഴുതി ചേർത്തിട്ടുള്ളത്? 1 മണിക്കൂറിൽ 20 മണിക്കൂർ പറഞ്ഞാൽ 1,44,00,000 രൂപ കൊടുക്കേണ്ട അവസ്ഥയാണ് ഇന്ന് ഈ ഹെലികോപ്റ്ററിനുള്ളത്. അതിന്റെ ഒരു ആവശ്യവും വാസ്തവത്തിൽ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വയനാട്ടിൽ വീണ്ടും മാവോയിസ്റ്റുകൾ എത്തിയതായി റിപ്പോർട്ട്. വയനാട് പേരിയ 34 മാവോവാദി സംഘമെത്തി ലഘുലേഖ വിതരണം ചെയ്തു. ഇന്നലെ രാത്രിയാണ് 3 സ്ത്രീകൾ ഉൾപ്പെടെ 5 അംഗ സംഘമെത്തിയത്. CPI മാവോയിസ്റ്റ് കബനി ഏരിയ സമിതിയുടേതായാണ് നോട്ടീസ്. CPM BJPയുടെ ബി ടീമാണ് എന്ന് നോട്ടീസിൽ പറയുന്നു. മോദി ഭരണം ന്യൂനപക്ഷ വിഭാഗങ്ങളെ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കുന്നുവെന്നും നോട്ടീസിൽ വിശദീകരിക്കുന്നു.
കോഴിക്കോട് വിലങ്ങാട് യുവാവ് വെടിയേറ്റ് മരിച്ചു. ഇന്ദിരാനഗർ സ്വദേശി റഷീദാണ് നായാട്ടിനിടെ വെടിയേറ്റ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മരണത്തിൽ ദുരൂഹതയാരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തി. ഇന്നലെ രാത്രി 11:00 അയൽവാസികളായ ലിബിനും റഷീദും നായാട്ടിനായി പുള്ളിപ്പാറ വനത്തിലേക്ക് തിരിച്ചത്. യാത്രക്കിടയിൽ റഷീദ് കുഴിയിൽ വീണെന്നും കയ്യിലുണ്ടായിരുന്ന തൂക്കിൽ നിന്നും അബദ്ധത്തിൽ വെടിപൊട്ടിയെന്നുമാണ് ലിബിൻ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് റഷീദിന്റെ ബന്ധുക്കൾ രംഗത്തെത്തി. സംശയം പറഞ്ഞ ഇതാണ് സംശയം പറഞ്ഞ എനിക്ക് ഈ ഒരു സംശയമാണുള്ളത്. ഞാൻ ഒരു തോക്ക് വീണ് പൊട്ടിയെന്ന് പറയുമ്പം ഒന്നെങ്കിൽ നേരെ പോവാ, ഇപ്പം ഈ കൈൻ്റെ ഇവിടെ തുളഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അവരെ തലേൻ്റെ ചെവിൻ്റെ ബേക്കിലാണ്, ആ ഒരു സംശയമാണുള്ളത്. റഷീദിന്റെ കയ്യിലുണ്ടായിരുന്ന ലിബിന്റെ തോക്കിന് ലൈസൻസ് ഇല്ലെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. വനം വകുപ്പും സംഭവത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. അപകടം നടന്ന പുള്ളിപ്പാറ വനാതിർത്തിയിൽ വനം വകുപ്പ് പരിശോധന നടത്തി. മേഖല കേന്ദ്രീകരിച്ച് മൃഗങ്ങളെ വേട്ടയാടൽ പതിവാണെന്ന ആരോപണവും ശക്തമാണ്. സനോജ് സുരേന്ദ്രൻ, ന്യൂസ് 18, കോഴിക്കോട്. കണ്ണൂരിൽ നടന്ന ദേശീയ സീനിയർ വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിലെ സ്വർണ പ്രതീക്ഷയായിരുന്ന കെ ഇന്ദ്രജയ്ക്ക് ഫൈനലിൽ അടിപതറി. ഹരിയാനയുടെ നൂർനോടാണ് ഇന്ദ്രജ ഫൈനലിൽ പരാജയപ്പെട്ടത്. 6 സ്വർണവുമായി റെയിൽവേ മത്സരത്തിൽ ഓവറോൾ കിരീടം നേടി. 10 വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ ഓൾ ഇന്ത്യ പോലീസ് 2 സ്വർണം കരസ്ഥമാക്കി. ഹരിയാനയ്ക്കും രാജസ്ഥാനും ഓരോ സ്വർണം വീതം ലഭിച്ചു. കേരളത്തിന് 1 വെള്ളിയും 2 വെങ്കലവുമാണ് നേടാനായത്. 48 കിലോഗ്രാം വിഭാഗത്തിൽ അഞ്ജു സാബുവും ഹെവി വിഭാഗത്തിൽ അനശ്വരിയുമാണ് കേരളത്തിനായി വെങ്കല മെഡൽ നേടിയത്. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.